ഒരു ഹോം തിയേറ്റർ ബിൽഡ് ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് സൗണ്ട് ക്വാളിറ്റി. സൗണ്ട് ക്വാളിറ്റിയുടെ കാര്യത്തിൽ കസ്റ്റമേഴ്സ് എപ്പോഴും നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യം ഏത് സ്പീക്കർ ബ്രാൻഡ് ഉപയോഗിക്കണം എന്നുള്ളതാണ്. അത് നമ്മളെപ്പോഴും അവരോട് സജസ്റ്റ് ചെയ്യാറുള്ളത് നിങ്ങളുടെ റൂമിന്റെ അളവിനും നിങ്ങളുടെ ബഡ്ജറ്റിനും അനുസരിച്ചിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇടയായിട്ട് ഞങ്ങൾ ഉപയോഗിച്ച് പരിചയപ്പെട്ട ഞങ്ങളിപ്പോൾ കസ്റ്റമേഴ്സിന് സജസ്റ്റ് ചെയ്യുന്ന ഒരു സ്പീക്കർ ബ്രാൻഡിനെ പറ്റി പരിചയപ്പെടുത്താനാണ്. ആ സ്പീക്കർ ബ്രാൻഡിന്റെ പേര് പ്യൂർ അക്കോസ്റ്റിക്സ്. പ്യൂർ അക്കോസ്റ്റിക്സ് എന്ന് പറയുന്നത് ഒരു USA ബ്രാൻഡാണ്. നിങ്ങളുടെ ഹോം തിയേറ്റർ പ്രൊജക്റ്റുകളിൽ ആവശ്യമുള്ള ടവർ സ്പീക്കേഴ്സ്, ഇൻവാൾ സ്പീക്കേഴ്സ്, സബ്വൂഫേഴ്സ്, സറൗണ്ട് സ്പീക്കേഴ്സ്, AV റിസീവേഴ്സ് തുടങ്ങിയ എല്ലാ പ്രൊഡക്ട്സും പ്യൂർ അക്കോസ്റ്റിക് എന്ന ബ്രാൻഡിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇനി മുതൽ പ്യൂർ അക്കോസ്റ്റിക് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ഡീലർഷിപ്പ് ഗ്രാൻഡ് വ്യൂ ഹോം സിനിമാസ് ചെയ്യുന്നു. ഏറ്റവും നല്ല പ്രൈസിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് വാങ്ങാം. പ്യൂർ അക്കോസ്റ്റിക് എന്ന് പറയുന്ന ബ്രാൻഡ് തന്നെയാണ് ഗ്രാൻഡ് വ്യൂ ഹോം സിനിമാസിന്റെ ഈ ഡെമോ തിയേറ്ററിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഡോൾബി അറ്റ്മോസ് ഫെസിലിറ്റിയോടുള്ള ഈ എക്സ്പീരിയൻസ് സെന്റർ വിസിറ്റ് ചെയ്യാനായിട്ട് ഉടനെ തന്നെ കോൺടാക്ട് ചെയ്യുക. ഗ്രാൻഡ് വ്യൂ ഹോം സിനിമാസ് 8089238383.